ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് എൽ ഡി സി 2014 കോഴിക്കോട് ജില്ലയിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. മുൻപത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കി, അതിൻ്റെ ബാക്കിയായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോയിൽ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1957 പറഞ്ഞ് 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്. 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, 1957 ക്ഷമിക്കുക. ഇല്ലാത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊൽക്കത്ത ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചതാരെ? സുരേന്ദ്രനാഥ് ബാനർജി. സുരേന്ദ്രനാഥ് ബാനർജിയാണ് ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊൽക്കത്ത ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത്. ജനങ്ങളിൽ ദേശീയബോധം ഉത്തേജിപ്പിക്കുന്നതിന് ഒരു അഖിലേന്ത്യാ സംഘടന ആവശ്യമാണെന്ന് ചിന്തിച്ച രാഷ്ട്രീയ നേതാക്കൾ 1875 ഇന്ത്യ ലീഗ് എന്ന സംഘടന സ്ഥാപിച്ചു. ഇന്ത്യ ലീഗിൻ്റെ സ്ഥാനത്ത് 1876 സുരേന്ദ്രനാഥ് ബാനർജി, ആനന്ദമോഹൻ ബോസ് എന്നിവർ കൊൽക്കത്തയിൽ സ്ഥാപിച്ച സംഘടനയാണ് ഇന്ത്യൻ അസോസിയേഷൻ. ഇന്ത്യ ലീഗിൻ്റെ സ്ഥാനത്ത് 1876 സുരേന്ദ്രനാഥ് ബാനർജി, ആനന്ദമോഹൻ ബോസ് എന്നിവർ കൊൽക്കത്തയിൽ സ്ഥാപിച്ച സംഘടനയാണ് ഇന്ത്യൻ അസോസിയേഷൻ. 1828 രാജാറാം മോഹൻ റോയുടെ അനുയായികൾ അക്കാദമിക് അസോസിയേഷൻ ആരംഭിച്ചു. ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്നിവിടങ്ങളിലെ ജന്മികൾ 1837 സമീന്ദാർ അസോസിയേഷൻ രൂപീകരിച്ചു. ഈ സംഘടന പിന്നീട് ലാൻഡ് ഹോൾഡേഴ്സ് സൊസൈറ്റി എന്ന പേരിൽ അറിയപ്പെട്ടു. 1866 ദാദാഭായ് നവറോജി ലണ്ടനിൽ ആരംഭിച്ച സംഘടനയാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ. 1870 മഹാദേവ ഗോവിന്ദ റാണ്ടെ പൂനെയിൽ സ്ഥാപിച്ച സംഘടനയാണ് സാർവജനിക് സഭ, സാർവജനിക് സഭ. ബംഗാൾ സ്വദേശി സ്റ്റോഴ്സിന്റെ സ്ഥാപകനാണ് പി സി റോയ്. കേരളത്തിലാദ്യമായി ടെലിവിഷൻ പരിപാടി സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയ സ്ഥലം ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് കേരളത്തിലാദ്യമായി ടെലിവിഷൻ പരിപാടി സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയ സ്ഥലം. തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത് 1982 ഓഗസ്റ്റ് 15 1982 ഓഗസ്റ്റ് 15 കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം തിരുവനന്തപുരത്താണ് സ്ഥാപിച്ചത്. 1943 മാർച്ച് 12 കേരളത്തിലെ ആദ്യത്തെ റേഡിയോ നിലയം തിരുവനന്തപുരത്താണ് സ്ഥാപിച്ചത്. 1959 സെപ്റ്റംബറിലാണ് ദൂരദർശൻ സംപ്രേഷണം ആരംഭിച്ചത്. 1965 ദൂരദർശൻ ദൈനംദിന പ്രക്ഷേപണം ആരംഭിച്ചു. സത്യം ശിവം സുന്ദരം എന്നതാണ് ദൂരദർശന്റെ ആപ്തവാക്യം. കേരളത്തിലെ ആദ്യത്തെ ഉപഗ്രഹ ചാനലാണ് ഏഷ്യാനെറ്റ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടി വി ചാനലും ഏഷ്യാനെറ്റാണ്. ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ സംപ്രേഷണം നടന്നത് 1923 മുംബൈയിൽ. ഓൾ ഇന്ത്യ റേഡിയോ നിലയിൽ വന്നത് 1936. ഇതിൻ്റെ പേര് ആകാശവാണി എന്നായി മാറിയത് 1957. ബഹുജന ഹിതായ, ബഹുജന സുഖായ എന്നതാണ് ആകാശവാണിയുടെ ആപ്തവാക്യം. ബഹുജന ഹിതായ, ബഹുജന സുഖായ. സി ഡി എസ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, ഏത് സംവിധാനവുമായി ബന്ധപ്പെട്ടതാണ്? കുടുംബശ്രീ. സി ഡി എസ് അഥവാ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി കുടുംബശ്രീ എന്ന സംവിധാനവുമായി ബന്ധപ്പെട്ടതാണ്. സംരംഭകത്വത്തിലൂടെ സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് കുടുംബശ്രീ. സ്വയം സഹായ സംഘങ്ങളെ അടിസ്ഥാനമാക്കിയാണ് കുടുംബശ്രീയുടെ പ്രവർത്തനം. കുടുംബശ്രീ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വനിതാ ശാക്തീകരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ. May 17 മലപ്പുറത്താണ് കുടുംബശ്രീ സംരംഭം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പ്രധാനമന്ത്രി എ ബി വാജ്പേയിയാണ് കുടുംബശ്രീ സംരംഭം ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീ പദ്ധതി ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചത് ആലപ്പുഴ ജില്ലയിലാണ്, ആലപ്പുഴയിൽ. കുടുംബശ്രീയുടെ അടിസ്ഥാന ഘടകമാണ് അയൽക്കൂട്ടങ്ങൾ. അയൽക്കൂട്ടങ്ങളെ വാർഡ് തലത്തിൽ ഏകോപിപ്പിക്കുന്ന സംവിധാനമാണ് ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി, ADS എന്നറിയപ്പെടുന്നു.
അയൽക്കൂട്ടങ്ങളെ വാർഡ് തലത്തിൽ ഏകോപിപ്പിക്കുന്ന സംവിധാനമാണ് ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി അഥവാ ADS. കുടുംബശ്രീ പ്രവർത്തനങ്ങളെ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഏകോപിപ്പിക്കുന്ന സംവിധാനമാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി അഥവാ CDS. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ ജോലിക്ക് തുല്യവേതനം ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്ത് വ്യവസ്ഥ ചെയ്തിരിക്കുന്നു? നിർദ്ദേശക തത്വങ്ങൾ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ ജോലിക്ക് തുല്യവേതനം ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ നിർദ്ദേശക തത്വങ്ങൾ എന്ന ഭാഗത്ത് വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന നിർദ്ദേശക തത്വങ്ങൾ കടം കൊണ്ടത് അയർലൻഡിൽ നിന്നാണ്. ഭരണഘടനയിലെ 4-ാം ഭാഗം അതായത് 36 മുതൽ 51 വരെയുള്ള വകുപ്പുകൾ ഉൾക്കൊള്ളുന്നതാണ് നിർദ്ദേശക തത്വങ്ങൾ. രാജ്യത്തെ ഒരു ക്ഷേമരാഷ്ട്രമായി ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാണ് നിർദ്ദേശക തത്വങ്ങൾ. ബാല്യത്തെയും യൗവനത്തെയും ചൂഷണത്തിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും സംരക്ഷിക്കുക, ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക, രാജ്യത്താകമാനം ബാധകമായ ഒരു സിവിൽ നിയമസംഹിത നിർമ്മിക്കുക, വന്യജീവ സംരക്ഷണം, ഇവയെല്ലാം നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുന്നവയാണ്. റഷ്യൻ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആണവ നിലയം ഏതാണ്? കൂടംകുളം. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ നിലയമാണ് റഷ്യൻ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആണവ നിലയം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്താണ് ഈ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. കൂടംകുളം ആണവ നിലയത്തിനെതിരെ തദ്ദേശവാസികൾ ശക്തമായ ആണവോർജ വിരുദ്ധ ജനകീയ സമരത്തിന് തുടക്കം കുറിച്ചു. ആണവോർജ വിരുദ്ധ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എസ് പി ഉദയകുമാർ. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത നിലയം 1966 മഹാരാഷ്ട്രയിലെ താരാപൂറിൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആണവ പാർക്ക് മഹാരാഷ്ട്രയിലെ ജൈതാംപൂരിലാണ് സ്ഥാപിക്കുന്നത്. ജൈതാംപൂരിൽ ആണവ പാർക്ക് സ്ഥാപിക്കുന്നത് ഫ്രഞ്ച് ആണവ കമ്പനി അരീവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണ്? ബാംഗ്ലൂർ. ബാംഗ്ലൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. കേരളത്തിൽ ആദ്യത്തെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷൻ 2009 ജൂലൈ 1 തിരുവനന്തപുരത്തെ പട്ടത്താണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ 1973 ഒക്ടോബർ 27 കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ചു. പ്രാവുകളെ ഉപയോഗിച്ച് വാർത്താവിനിമയം നടത്തിയിരുന്ന പോലീസ് വകുപ്പ് ഒഡീഷ സംസ്ഥാനത്തിലെയാണ്. പോലീസ് സേനകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി ആയിരുന്ന റോബർട്ട് പീൽ. കേരളത്തിലായത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ മട്ടാഞ്ചേരിയിലാണ്. പോലീസ് രാമായണം എന്ന കൃതി രചിച്ചത് ഇ.വി. കൃഷ്ണപിള്ളയാണ്. ഇന്ത്യയിലായത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് ചെന്നൈയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ ഫോറൻസിക് ലബോറട്ടറി ത്രിപുരയിലാണ്. കേരളത്തിലെ ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931 മുതൽ 32 വരെയാണ്. സമരപ്രചാരണത്തിൻ്റെ ഭാഗമായി ജാഥ കണ്ണൂരിൽ നിന്ന് AKG നേതൃത്വത്തിൽ ഗുരുവായൂരിൽ എത്തിച്ചേർന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AKG. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12 ശ്രീ ചിത്തിരിതിരുനാൾ ബാലരാമവർമ്മയാണ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. വൈക്കം സത്യാഗ്രഹം 1924 മുതൽ 1925 വരെയായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് TK മാധവനാണ്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. പാലിയം സത്യാഗ്രഹം നടന്നത്
1947 ആണ്. 1947 നേതൃത്വം നൽകിയ സംഘടനകൾ SNDPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പുലയ മഹാസഭയുമാണ്. SNDP, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പുലയ മഹാസഭ. 1585-1598 കാലഘട്ടത്തിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരി ഏതായിരുന്നു? ലാഹോർ. ലാഹോർ ആയിരുന്നു 1585-1598 കാലഘട്ടത്തിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരി. മുഗൾ സാമ്രാജ്യ കാലഘട്ടം 1526 മുതൽ 1857 വരെയാണ്. മുഗൾ സാമ്രാജ്യത്തിൻ്റെ അടിത്തറയിട്ട യുദ്ധം ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ്. ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിലായിരുന്നു ഒന്നാം പാനിപ്പട്ട് യുദ്ധം. ബാബറാണ് മുഗൾ ഭരണവംശ സ്ഥാപകൻ. ലാഹോർ തലസ്ഥാനമാക്കി ഭരണം നടത്തിയത് അക്ബറാണ്. 1556 രണ്ടാം പാനിപ്പത്ത് യുദ്ധത്തോടെയാണ് അക്ബർ അധികാരമേറ്റത്. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ പദ്ധതി ആരംഭിച്ചത്. 1984 October 24 കൊൽക്കത്തയിൽ മെട്രോ റെയിൽ ആരംഭിച്ചു. 1984 October 24 കൊൽക്കത്തയിൽ മെട്രോ റെയിൽ ആരംഭിച്ചു. ഇന്ത്യയിലെ രണ്ടാമത്തെ മെട്രോ റെയിൽ ഡൽഹിയാണ്. അത് 2002 ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ബാംഗ്ലൂരിലായിരുന്നു. ലോകത്ത് ആദ്യത്തെ മെട്രോ റെയിൽ നിലവിൽ വന്നത് ലണ്ടനിലാണ്. മെട്രോമാൻ എന്നിവരിൽ അറിയപ്പെടുന്ന ഇ ശ്രീധരനാണ്, കേരളീയനായ ഇ ശ്രീധരൻ. ഇന്ത്യയിൽ ആദ്യമായി മോണോ റെയിൽ വന്നത് മുംബൈയിലാണ്. കേരളത്തിലെ ആദ്യത്തെ മെട്രോ റെയിൽവേ കൊച്ചിയിലാണ്. 1925 മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ സെക്രട്ടറി PN ടാഗോർ എന്ന പേരിൽ അദ്ദേഹത്തോടൊപ്പം ജപ്പാനിലെത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി റാഷ് ബിഹാരി ബോസ്. റാഷ് ബിഹാരി ബോസാണ് 1925 മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ സെക്രട്ടറി PN ടാഗോർ എന്ന പേരിൽ അദ്ദേഹത്തോടൊപ്പം ജപ്പാനിലെത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ സ്ഥാപകനാണ് റാഷ് ബിഹാരി ബോസ്. 1942 September 1 ബാങ്കോക്കിലാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് രൂപം കൊണ്ടത്. 1942 September 1 ബാങ്കോക്കിലാണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് രൂപം കൊണ്ടത്.